അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികളെ, പരിശുദ്ധ റമദാൻ ഇന്ന് 25-ാം രാവാണ്. ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടേണ്ട അവസാന 10-ലെ ഒറ്റ രാവിൽപ്പെട്ട ഒരു രാവാണ് 25-ാം രാവ്. ഇന്നത്തെ രാവിൽ എല്ലാവരും നല്ലവണ്ണം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. ഇനി വരും ചുരുങ്ങിയ നാളുകൾ മാത്രമാണ് നമുക്ക് മുമ്പിൽ ബാക്കിയുള്ളത്. അതുകൊണ്ട് ആരും നഷ്ടപ്പെടുത്താതെ ഒരു സുന്നത്തിന് ഫർദിന്റെ കൂലി ലഭിക്കുമ്പോൾ ഇനി നമുക്ക് റമദാന് നഷ്ടപ്പെട്ടാൽ ആ പ്രതിഫലമെല്ലാം നഷ്ടപ്പെടുകയാണ്. ഇനി അടുത്ത വർഷം റമദാനിനെ പ്രതീക്ഷിക്കണം. ആരൊക്കെ മരിക്കും, ആരൊക്കെ ജീവിക്കും, ഒന്നും പറയാൻ പറ്റുകയില്ല. ഉള്ള സമയങ്ങളെല്ലാം ഏത് സമയത്തും ഞാൻ മരിക്കാൻ റെഡിയാണ്. ഏത് സമയത്തും അസ്റാഹിൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നാൽ നമുക്ക് മരണത്തിന് കീഴടങ്ങലല്ലാതെ നമുക്കൊരു നിർവാഹവുമില്ല. അതുകൊണ്ട് ഉള്ള സമയമെല്ലാം നല്ലതിനു വേണ്ടി ചെലവഴിച്ച് ഇനിയുള്ള രാവുകൾ വല്ലാത്ത പവർഫുള്ളായ നമ്മുടെ ആരാധനകൾക്ക് ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന ദിനരാത്രികളാണ്. ഇന്നത്തെ രാവ് ലൈലത്തുൽ ഖദർ പ്രതീക്ഷിക്കപ്പെടേണ്ട രാവും അതേപോലെ തന്നെ വെള്ളിയാഴ്ച രാവും എല്ലാ നിലക്കും ഒത്ത ഒരു രാവാണ്. ഇതുപോലത്തൊരു രാവ് നമുക്കിനി കടന്നു വരാനില്ല. അതുകൊണ്ട് എല്ലാവരും നല്ല രൂപത്തിൽ പ്രത്യേകമായി സ്വലാത്ത് വർദ്ധിപ്പിക്കുക, ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുക. അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ദിക്റിലേക്ക് പ്രവേശിക്കാം. അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അസ്തഗ്ഫിറുല്ലാഹൽ അസീം. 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 അല്ലാഹുവേ, നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ്. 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 لا إله إلا الله. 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 لا إله إلا الله.
لا إله إلا الله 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 അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നമുക്കിനി പരിശുദ്ധ റമദാനിലെ ഓരോ ദിനങ്ങളിൽ ധാരാളമായി ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്ർ എല്ലാവരും ചൊല്ലണം. വല്ലാത്ത പ്രതിഫലമുള്ള ധാരാളം മഹത്വമുള്ള ആഖിറത്തിൽ നമുക്ക് എത്തിയാലാണ് ഇതിന്റെ മഹത്വം നമുക്ക് കണ്ടറിയാൻ പറ്റുക. അത്രയും മഹത്വമുള്ള ദിക്റുകളാണ്. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار
أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار أشهد أن لا إله إلا الله أستغفر الله وأسألك الجنة وأعوذ بك من النار അള്ളാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നമുക്കിനി പരിശുദ്ധ റമദാനിലെ അവസാനത്തെ 10 ധാരാളമായി അള്ളാഹുവിനോട് ചോദിക്കേണ്ട 2 പ്രധാനപ്പെട്ട ദിക്റുകൾ നമുക്കെല്ലാം എപ്പോഴും ചൊല്ലാം. അള്ളാഹു കബൂൽ ചെയ്യുമാരാകട്ടെ. 2 ദിക്റുകൾ നമുക്ക് 33 തവണ വീതമായി ചൊല്ലാം. ധാരാളം അള്ളാഹുവിനോട് അഫൂ ചോദിക്കുന്ന ഒരു ദിക്റാണ് ആദ്യമായി ചൊല്ലുന്നത്. പിന്നെ നരകത്ത് നിന്ന് മോചനം ലഭിച്ച് സ്വർഗത്തിലേക്കുള്ള കയറ്റുമതി, സ്വർഗത്തിലേക്കുള്ള പ്രവേശനം അള്ളാഹുവിനോട് ചോദിക്കുന്ന ദിക്റാണ് രണ്ടാമതായി ചൊല്ലുന്ന ദിക്ർ. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. اللهم إنك عفو تحب العفو فاعف عني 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 اللهم إنك عفو تحب العفو فاعف عني
اللهم إنك عفو تحب العفو فاعف عني. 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 اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. اللهم اعتقني من النار وادخلني الجنة يا رب العالمين. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. നമുക്കിനി സ്വലാത്തിലേക്ക് പ്രവേശിക്കാം. സ്വലാത്ത് ആദ്യമായി ചൊല്ലുന്ന സ്വലാത്ത് സആദയാണ്. സആദയുടെ മഹത്വം നമുക്കൊക്കെയും അറിയാം.
വിജയത്തിന്റെ സ്വലാത്താണ്. പേര് തന്നെ കുറിക്കുന്നത് വിജയത്തിന്റെ സ്വലാത്താണ്. രണ്ട് ലോകത്തും ഒരാൾക്ക് ഉന്നതമായ വിജയം കൈവരിക്കാൻ സഹായിക്കുന്ന അതിമഹത്തായ ഒരു സ്വലാത്താണ് സ്വലാത്തു സഅദ. ഒറ്റ സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം ലഭിക്കുന്ന അതിമഹത്തായ ഒരു സ്വലാത്താണ് സ്വലാത്തു സഅദ. എല്ലാവരും ഏറ്റു ചൊല്ലുക. അല്ലാഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. നമുക്കിനി സ്വലാത്തുൽ കമാലിയ ചൊല്ലാം. സ്വലാത്തുൽ കമാലിയ ഒറ്റ തവണ ചൊല്ലിയാൽ തന്നെ നമുക്ക് 14 കോടി സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്, മഹത്വമാണ് അല്ലാഹു തആല നമുക്ക് രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും നഷ്ടപ്പെടുത്താതെ തന്നെ 11 തവണ എൻ്റെ കൂടെ ഏറ്റു ചൊല്ലുക. ഈ സ്വലാത്ത് മഹാന്മാർ നിസ്കാരങ്ങൾക്ക് ശേഷവും അതല്ലാത്ത സമയങ്ങളിൽ ധാരാളമായി പതിവാക്കിയത് മഹത്തായ ഒരു സ്വലാത്താണ്. എല്ലാവരും ഏറ്റു ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل وسلم وبارك على سيدنا محمد. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله.
اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. നമുക്കിനി വെള്ളിയാഴ്ച ദിവസം ചൊല്ലി വരുന്ന അതിപ്രധാനപ്പെട്ട സ്വലാത്ത്, ഈ സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ 100ഓളം ആവശ്യങ്ങൾ അല്ലാഹു തആല പൂർത്തിയാക്കി തരുന്നതാണ്. അതിൽ 70ഓളം ആവശ്യങ്ങൾ ആഖിറത്തിൻ്റെതായിരിക്കും. 30ഓളം ആവശ്യങ്ങൾ ദുനിയാവിൻ്റെ നമ്മുടെ സർവ്വ ആവശ്യങ്ങൾ അല്ലാഹു തആല നിറവേറ്റി തരുന്ന അതിപ്രധാനപ്പെട്ട സ്വലാത്ത് എല്ലാവരും ഏറ്റു ചൊല്ലുക. ധാരാളം മഹത്വമുള്ള സ്വലാത്താണ്. എൻ്റെ ദുനിയാവും ആഖിറവും വിജയിക്കണം. ഹബീബായ തങ്ങളെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉറക്കിലും ഉണർവിലും കണ്ട് സന്തോഷത്തോടെ ജീവിക്കണം എന്നെല്ലാം നിയത്ത് വെച്ച് എല്ലാവരും ഏറ്റു ചൊല്ലുക. അല്ലാഹു തആല ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. എല്ലാവരും നല്ല ഇഖ്ലാസോടെ തന്നെ ആമീൻ ചൊല്ലുക. അള്ളാഹു നമ്മുടെ ദുആ, നമ്മുടെ മജ്ലിസ് അള്ളാഹു കബൂൽ ചെയ്യുമാരാകട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ പലരുമുണ്ട്. പല വിഷയങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ഓരോ ദുആ വസിയത്തുകൾ ഞാൻ അത് കാണാറുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും. എല്ലാവരും നിങ്ങൾ ആമീൻ ചൊല്ലണം, ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതണം. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമാരാകട്ടെ. അള്ളാഹു നമ്മുടെ മജ്ലിസ് കബൂൽ ചെയ്യുമാരാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحماയ الملك الجبار راج سيداയ സമദായ തമ്പുരാനെ, പടച്ച റബ്ബേ നമ്മുടെ ദുആ നീ കബൂൽ ചെയ്യണം റഹ്മാനെ. നാം ചൊല്ലിയ ദിക്റുകളും സ്വലാത്തുകളൊക്കെയും നീ കബൂൽ ചെയ്യണം അല്ലാഹ്. പടച്ച റബ്ബേ നമ്മുടെ ഭാഗത്ത് നിന്ന് എന്ത് കുറവ് വന്നിട്ടുണ്ടെങ്കിലും എന്ത് അപകടം വന്നിട്ടുണ്ടെങ്കിലും എല്ലാം പരിഹരിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അവിടുത്തെ ഭാര്യന്മാർ, അവിടുത്തെ മാതാപിതാക്കൾ, അല്ലാഹുവേ അവിടുത്തെ മക്കള്, പേരമക്കളുടെ ഹദറാത്തുകളിലേക്ക് അവിടുത്തെ അജ്ദാദി അസ്ഹാബുൽ കിറാമിന്റെ, പ്രത്യേകിച്ച് അസ്ഹാബുൽ ബദരീങ്ങളുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. സർവ്വ അംബിയ മുർസലീങ്ങൾ, മഹാന്മാർ, പ്രത്യേകിച്ച് മഹാനായ ശൈഖുനാ ഗൗസുൽ ആദം ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ്, മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ്, ഖാജാ മുഈനുദ്ദീൻ ഇസ്തിൽ അജ്മീരി ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ്, അഹ്മദ് റളാ ഖാൻ ബറൽവി ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ്, സിയം വലിയുല്ലാഹിൽ മഡഹൂരി ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ്, ഖുതുബുസ് സമാൻ
സയ്യിദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് തങ്ങളുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. സർവ്വമഹാന്മാർ കുടുംബത്തിൽ മരിച്ചുപോയ സർവരുടെയും ഹദറാത്തുകളിലേക്ക്, ലോകത്തുള്ള എല്ലാ മുഅ്മിനാത്തുകൾ ഇതുവരെയും മരിച്ചുപോയ എല്ലാവരുടെയും ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ, പ്രത്യേകിച്ച് നമ്മുടെ കൂടെ ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലുന്ന പാവപ്പെട്ട മുഅ്മിനാത്തുകളുടെ കുടുംബത്തിൽ മരിച്ചുപോയ സർവരുടെയും ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് പലസ്തീനിൽ മരിച്ചുപോയ ശുഹദാക്കളുടെ ഹദറാത്തുകളിലേക്ക് ഇതിനെ സവാബ് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അവർക്കുള്ള ദറജ നീ ഉയർത്തണം റഹ്മാനെ. നിന്റെ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കണം റഹ്മാനെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ ചെറുതും വലുതും രഹസ്യവും പരസ്യവും അറിഞ്ഞും അറിയാതെയും അല്ലാഹ്, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദന്മാരുടെ, നമ്മുടെ ബന്ധുമിത്രാദികളുടെ, ഭാര്യ മക്കളുടെ, കൂട്ടുകുടുംബാദികളുടെ എല്ലാ മുഅ്മിനാത്തുകൾ, പ്രത്യേകിച്ച് നമ്മുടെ കൂടെ ദിക്റും സ്വലാത്തുകൾ ചൊല്ലുന്ന പാവപ്പെട്ട മുഅ്മിനാത്തുകളുടെ എല്ലാവിധ ചെറുതും വലുതും എല്ലാ പാപങ്ങളും നീ പുറത്തു തരണം അല്ലാഹ്. നീ ബറക്കത്ത് ചെയ്യണം അല്ലാഹ്, നീ റഹ്മത്ത് ചെയ്യണം അല്ലാഹ്. സലീമായ കൽബ് നൽകണം റഹ്മാനെ. നല്ല മനസ്സിന്റെ ഉടമകളാക്കണം റഹ്മാനെ. ആരോടും വെറുപ്പില്ലാതെ, പകയില്ലാതെ, ദേഷ്യമില്ലാതെ, അസദില്ലാതെ, കിബറില്ലാതെ, വഞ്ചന ഇല്ലാതെ, ഗൈബത്ത് നമീമത്ത് പറയാതെ, ആരെയും വേദനിപ്പിക്കാതെ, ആരെയും കുറിച്ച് ഒന്നും പറയാതെ നല്ല രൂപത്തിലുള്ള നല്ല ജീവിതം നൽകണം റഹ്മാനെ. ഹുസ്നുൽ ഖുൽഖ് നൽകണം അല്ലാഹ്. സുൽ ഖുൽഖ് നമുക്കാർക്കും നീ തരല്ലേ അല്ലാഹ്. മോശപ്പെട്ട സ്വഭാവം തരല്ലേ അല്ലാഹ്. നല്ല സ്വഭാവത്തിന്റെ ഉടമകളാക്കണം റഹ്മാനെ. അല്ലാഹുവേ, മറ്റുള്ളവർക്ക് നമ്മെക്കൊണ്ട് സഹായമെത്തുന്ന നല്ല മുഅ്മിനീങ്ങളാക്കണം റഹ്മാനെ. തഖ്വയോടെ ഈമാനോടെ ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കുന്ന, നമ്മുടെ എല്ലാ രൂപത്തിലും നല്ല ഈമാനോടെ ജീവിക്കുന്ന നല്ല മുഅ്മിനീങ്ങളാക്കണം റഹ്മാനെ. തഖ്വ നൽകണം അല്ലാഹ്. ഇഖ്ലാസ് നൽകണം അല്ലാഹ്. നിസ്കരിക്കുന്ന നിസ്കാരങ്ങളും അനുഷ്ഠിക്കുന്ന നോമ്പുകളും ചെയ്യുന്ന ആരാധനകളെല്ലാം കൊടുക്കുന്ന സദഖകളെല്ലാം നീ കബൂലാക്കണം അല്ലാഹ്. നിന്റെ വജ്ഹ് കരുതി, നിന്റെ ആഖിറത്തിലുള്ള പ്രതിഫലം കരുതി ചെയ്യുന്ന അമലുകളാക്കണം റഹ്മാനെ. നമ്മുടെ മുഖത്തേക്ക് വലിച്ചെറിയുന്ന അമലുകളാക്കല്ലേ അല്ലാഹ്. പടച്ച റബ്ബേ, ഇഖ്ലാസോടെ ജീവിക്കാൻ നമുക്ക് നീ ഭാഗ്യം നൽകണം അല്ലാഹ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, റമളാൻ മാസം നമ്മൾ ഇന്ന് ഇവിടെ പറയാൻ പോവുകയാണ്. പരിശുദ്ധ റമളാൻ മാസം എത്തിയിട്ട് പാവങ്ങൾ പൊറുക്കാതെ റമളാൻ ഇവിടെ പറഞ്ഞു പോയാൽ അവർക്ക് അല്ലാഹുവിൻ്റെ ശാപമുണ്ട്, അല്ലാഹുവിൻ്റെ കോപമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആമീൻ പറഞ്ഞൊരു കാര്യമാണ്. റമളാൻ എത്തിയിട്ടും പാപങ്ങൾ പൊറുക്കാതെ റമളാൻ ഇവിടെ പറഞ്ഞു പോയാൽ പിന്നെ ഏത് മാസത്തിലാണ് നമ്മുടെ പാപങ്ങൾ പൊറുക്കുക? പിന്നെ ഏത് ദിവസമാണ് നമ്മുടെ പാപങ്ങൾ റബ്ബ് പൊറുത്തു തരുക? റമളാനിനെ എല്ലാവരും മുതലെടുക്കണം. അല്ലാഹ് നമുക്ക് ഭാഗ്യം തരണേ അല്ലാഹ്. ധാരാളം ഇനിയുള്ള ദിനങ്ങളിൽ ഖുർആൻ ഓതാനും ദിക്റുകൾ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ, അമാലുകൾ ധാരാളമായി ചെയ്യാൻ, ചെയ്യുന്ന അമലുകൾ നല്ല ഇഖ്ലാസോടെ ഭക്തിയോടെ ചെയ്യാൻ അല്ലാഹുവേ നമുക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. രോഗികൾക്ക് നീ പൂർണ്ണ ആഫിയത്ത് നൽകണം അല്ലാഹ്. ശിഫാ നൽകണം അല്ലാഹ്. ആജിലായ ശിഫ നൽകണം അല്ലാഹ്. മാനസികവും ശാരീരികവും പൈശാചികവുമായ എല്ലാ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്ത് രക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ, പെട്ടെന്നുണ്ടാകുന്ന അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, കീരിമുറിക്കേണ്ട മരണങ്ങളെ തൊട്ട് കാത്ത് രക്ഷിക്കണം റഹ്മാനെ. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണം റഹ്മാനെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല മക്കളെ നൽകണമല്ല. തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണമല്ല. എക്സാമുകളിലെല്ലാം ഉന്നത വിജയം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, റിസൾട്ട് അടുക്കുകയാണ് റഹ്മാനെ. പടച്ച റബ്ബേ, ഉന്നത വിജയം നൽകണം റഹ്മാനെ. ഉന്നത വിജയം നൽകണം റഹ്മാനെ. പടച്ച റബ്ബേ, വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല വീട് നൽകണമല്ല. ഖൈറായ നല്ല വീട് നൽകണമല്ല. ഉള്ള വീട് നല്ല ബറക്കത്തും അഭിവൃദ്ധി നൽകണമല്ല. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല ജോലി നൽകണമല്ല. ഉള്ള ജോലിയിലുള്ള കച്ചവടങ്ങളിൽ നല്ല ബറക്കത്തും നല്ല ലാഭവും നല്ല സന്തോഷം അഭിവൃദ്ധി നൽകണം റഹ്മാനെ. റഹ്മത്ത് നൽകണമല്ല. ബറക്കത്ത് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, പെട്ടെന്നുണ്ടാകുന്ന ദുരന്തങ്ങളിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കൾക്ക് നിയോജനകളെ കൊടുത്ത് സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം, സന്തോഷമുള്ള കുടുംബ ജീവിതം കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. പടച്ച റബ്ബേ, ഖബറിൽ നമുക്ക് നീ രക്ഷ നൽകണമല്ല. മഹ്ശറയിൽ നമുക്ക് നീ രക്ഷ നൽകണമല്ല. അല്ലാഹ്, ഹിസാബും അദാബും ഇല്ലാതെ
നിന്റെ സുഖലോക സ്വർഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനുള്ള തൗഫീഖ് നൽകണമല്ലാ. നരകമെന്തെന്ന് കാണാതെ ഹിസാബതാപൊന്നുമില്ലാതെ അല്ലാഹ് സ്വർഗം ലഭിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഞങ്ങളെല്ലാവരെയും നീ ചേർക്കണം റഹ്മാനെ. ഞങ്ങളെല്ലാവരെയും ചേർക്കണം റഹ്മാൻ. ഞങ്ങളെല്ലാവരെയും ചേർക്കണം റഹ്മാനെ. പടച്ച റബ്ബേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലംഘുന്ന വജ്ഹൊന്ന് നമുക്ക് ഉറക്കിലും ഉണർവിലും ധാരാളമായി കാണിച്ചു തന്ന് നമുക്ക് സന്തോഷിക്കാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. അവിടുത്തെ പരിശുദ്ധ മദീനയിലെത്താനും നമുക്ക് നീ ഭാഗ്യം നൽകണമല്ല. പരിശുദ്ധ മദീനയിലാക്കണം റഹ്മാനെ നമ്മുടെ മരണം. സ്വലാത്തിന്റെ ഇടയിലാക്കണം റഹ്മാനെ നമ്മുടെ മരണം. അല്ലാഹ് മുത്തായ തങ്ങളെ അവസാനമായൊരു നോക്ക് കണ്ട് പുഞ്ചിരിച്ച് ഈമാനോടെ മരിക്കാൻ നമുക്ക് നീ തൗഫീഖ് നൽകണമല്ലാ. തൗഫീഖ് നൽകണം റഹ്മാനെ. തൗഫീഖ് നൽകണം റഹ്മാനെ. പരിശുദ്ധ റമളാന് നമുക്ക് വേണ്ടി അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമളാനാക്കണമല്ല. പരിശുദ്ധ ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്ന മുത്തഖീങ്ങളാക്കണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.